ഉള്ളിവടയ്ക്ക് വേണ്ട സാധനങ്ങൾ: 1/2 കിലോ സവാള, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില 3 തണ്ട്, സവാള നീളത്തിരിയുക, പച്ചമുളക്, ഇഞ്ചി, വേപ്പില വളരെ ചെറുതായിട്ട് അരിഞ്ഞിടുക. അരിഞ്ഞു വെച്ച സവാളയിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിടുക. ഉപ്പ് എല്ലായിടത്തും പിടിക്കുന്ന വിധത്തിൽ തിരുമ്മി യോജിപ്പിക്കുക. പച്ചമുളക്, ഇഞ്ചി, വേപ്പില എന്നിവ അതിനോട് ചേർത്തിട്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കുക. ഒരു 10 മിനിറ്റ് മൂടി വയ്ക്കുക. 10 മിനിറ്റിന് ശേഷം 4 ടേബിൾ സ്പൂൺ കടലപ്പൊടി, 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് നന്നായി കുഴച്ച് യോജിപ്പിക്കുക. കുഴക്കാനായിട്ട് ആവശ്യമുള്ള വെള്ളം നമുക്ക് സവാളയിൽ നിന്ന് തന്നെ കിട്ടും. അത് പോരായി ഉണ്ടെങ്കിൽ 1-2 സ്പൂൺ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടി നോക്കിയിട്ട് ചേർക്കാം. നമ്മുടെ ഉള്ളിവടയുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഒരു പാൻ എടുക്കുക. ആ പാനിലേക്ക് ഇപ്പോൾ ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അത് വെളിച്ചെണ്ണയോ ഓയിൽ ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച മാവ് കയ്യിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തി വറുത്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചിട്ട് വറുത്തെടുക്കുക. അത് തീ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എണ്ണ നന്നായിട്ട് കുടിക്കും. ഇപ്പോൾ നമ്മളുടെ ഉള്ളിവട റെഡിയായിട്ടുണ്ട്.